ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ഷെറീസ് വേ ഓഫ് കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഐസ്ക്രീം ബിസ്ക്കറ്റ് പുഡിംഗ് കേക്കാണ് കേട്ടോ നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പുഡിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് മേരിഗോൾഡിൻ്റെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും ഇതിലേക്ക് യൂസ് ചെയ്യാം. ഇനി ഞാൻ ഈ ബിസ്ക്കറ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. നല്ലോണം പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ബട്ടറാണ്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ബട്ടർ നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ എല്ലാ ഭാഗത്തേക്കും കിട്ടുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഐസ്ക്രീമാണ് കേട്ടോ. ഞാനിവിടെ വാനില ഫ്ലേവറുള്ള ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. 500 ഗ്രാം ഐസ്ക്രീമാണ് കേട്ടോ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. 1 പാക്കറ്റ് ബിസ്ക്കറ്റും. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി കിട്ടണം. ഒരു അത്യാവശ്യം ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് മെൽറ്റ് ആവണ വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഒരു ഗ്ലാസിൻ്റെ ബൗളിലേക്കാണ് ഞാൻ ഈ പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ബിസ്ക്കറ്റിന് നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇല്ലേ, അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാ സൈഡിലേക്കും ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് സെറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ഐസ്ക്രീമിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യമൊക്കെ നന്നായി ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഐസ്ക്രീം. ഐസ്ക്രീം നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഐസ്ക്രീം ബിസ്ക്കറ്റ് പുഡിങ് ഫ്രീസറിൽ വെച്ചിട്ട് ഓവർനൈറ്റ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഫ്രീസറിലാണ് കേട്ടോ നമ്മൾ വെക്കേണ്ടത്. നമ്മുടെ ഐസ്ക്രീം ബിസ്ക്കറ്റ് പുഡിംഗ് കേക്കൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിട്ടാണ് നമുക്ക് കിട്ടുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള പ്രസ് ചെയ്താൽ മാത്രമാണ് ഞാൻ ന്യൂ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ